ബാലനഗർ ITIയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിൻ്റെ കമ്പോണൻസ് ആണ്, അഥവാ നോൺ ഫ്രോസ്റ്റ് റെഫ്രിജറേറ്ററിൻ്റെ കമ്പോണൻസ് ആണ്. ഇതൊരു സ്കെൽട്ടൺ മോഡലാണ്. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ ചെയ്തു പോയ ഒരു പ്രോജക്റ്റുമാണ്. സാധാരണഗതിയിൽ നമ്മളൊരു ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ വീട്ടിലേക്ക് ഉള്ളതാണ്. നമുക്ക് നോക്കുമ്പോൾ കൂടുതലും കമ്പോണൻസ് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ നമ്മളുടെ വിദ്യാർത്ഥികൾക്ക് കാണുവാൻ വേണ്ടി, അതായത് വളരെ സുതാര്യമായി കാണുവാൻ വേണ്ടി ഈ പാർട്സുകളെല്ലാം കൂടി കാണത്തക്ക രീതിയിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള ഒരു സ്കെൽട്ടൺ മോഡലാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഓരോ പാർട്സുകളായി പരിചയപ്പെടാം. നമുക്ക് ഏതൊരു വേപ്പർ കംപ്രഷൻ സിസ്റ്റത്തിൻ്റെയും ഹെർട്ട് അഥവാ ഹൃദയം എന്ന് വിശേഷിപ്പിക്കുന്നത് കംപ്രസറാണ്. അപ്പോൾ നമുക്ക് കംപ്രസറിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ഇതാണ് കംപ്രസർ. ഇത് ഹെർമാറ്റിക് കംപ്രസറാണ്, അഥവാ സീൽഡ് കംപ്രസറാണ്. ഇതാണ് അതിൻ്റെ ഡിസ്ചാർജ് ലൈൻ. അപ്പോൾ അതിനപ്പുറത്ത് കാണുന്നതാണ് സെക്ഷൻ ലൈൻ. സെക്ഷൻ ലൈനിൽ നിന്നും ലോ ടെമ്പറേച്ചർ, ലോ പ്രഷർ വേപ്പർ റെഫ്രിജറൻറ്റ് കംപ്രസർ വലിച്ചെടുത്ത് ഡിസ്ചാർജ് ലൈനിൽ കൂടി കണ്ടൻസറിൻ്റെ ടോപ്പ് വശത്തേക്ക് കൊടുക്കുന്നു. ഇതാണ് കണ്ടൻസറിൻ്റെ ടോപ്പ് വശം. അവിടെ നിന്നും താഴത്തേക്ക് ലൈനുകൾ ഇങ്ങനെ കണ്ടൻസറിൽ കൂടി പോയി ഹീറ്റ് റിജക്റ്റ് ചെയ്ത് അങ്ങനെ കണ്ടൻസറിൻ്റെ ഔട്ട് എത്തുമ്പോഴേക്കും ഏകദേശം അത് ലിക്വിഡ് റെഫ്രിജറൻ്റ് ആയിട്ടുണ്ടാവും. ഇനി ഈ ലിക്വിഡ് റെഫ്രിജറൻ്റ് നമ്മുടെ ഡ്രയർ ഫിൽറ്ററിലൂടെ കടന്ന് ക്യാപ്പിലറി ട്യൂബ്, ഈ കാണിച്ചിരിക്കുന്ന നേരത്തെ ട്യൂബ് നമ്മളവിടെ റിങ് ചെയ്തിട്ടിട്ടുണ്ട്. ഈ ക്യാപ്പിലറി ട്യൂബിലൂടെ എങ്ങോട്ട് പോകുന്നു? നേരെ ഇവാപ്പറേറ്ററിലേക്ക് പോകുന്നു. ഇനി നമുക്കിതിൻ്റെ ഇവാപ്പറേറ്റർ സെക്ഷൻ നോക്കാം. ഇതൊരു ഫിൻ ആൻഡ് ട്യൂബ് ടൈപ്പ് ഇവാപ്പറേറ്ററാണ്. ഇതിപ്പോൾ ഓൾറെഡി വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് കണ്ടാലറിയാം ഫ്രോസ്റ്റ് ഫോം ചെയ്യുന്നു. ഈ റെഫ്രിജറേറ്ററിൻ്റെ പേര് തന്നെ നോൺ ഫ്രോസ്റ്റ് റെഫ്രിജറേറ്റർ എന്നാണ്. അതായത് ഫ്രോസ്റ്റ് ഉണ്ടെങ്കിലും അത് ഓട്ടോമാറ്റിക്കലി പോകുന്നു. അതായത് ചെറിയൊരു ടൈമർ വെച്ചിട്ട് ഒരു ഹീറ്ററിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ ആ ഫ്രോസ്റ്റ് സൈക്ലിക്കായിട്ട് ഉരുക്കി കളയുന്നുണ്ട്. ഈ താഴെ കാണുന്ന സെക്ഷൻ ആണ് ഡീഫ്രോസ്റ്റ് ഹീറ്റർ. ഈ മുകളിൽ ഡീഫ്രോസ്റ്റ് ഹീറ്ററിൻ്റെ കണക്ഷൻ വരുന്നത് ബൈമെറ്റലിൽ കൂടി ആണ്. അതായത് ബൈമെറ്റൽ തെർമോ എന്നാണ് പറയുന്നത്. അതായത് ഇതിൽ ഫ്രോസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന ആ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കമ്പോണൻ്റാണ് ബൈമെറ്റൽ തെർമോ. ഏതെങ്കിലും കാരണവശാൽ നമുക്ക് ഫ്രോസ്റ്റ് ഇല്ല എങ്കിൽ ഈ ഹീറ്റർ ഓൺ ആവില്ല. അതായത് ഫ്രോസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഹീറ്റർ ഓൺ ആകേണ്ട ആവശ്യമുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സെൻസറായിട്ടാണ് നമ്മൾ ഈ ബൈമെറ്റൽ തെർമോനെ കാണുന്നത്. ഇത് അതിൻ്റെ മുകളിലത്തെ ഡോർ ഭാഗമാണ്. ഇതിപ്പോൾ ഓൾറെഡി വർക്കിംഗ് മോഡലാണ്. അത് നമ്മളിപ്പോൾ അടച്ചിരിക്കുന്നു. ഇനി നമുക്ക് താഴത്തെ സ്പേസ് നോക്കാം. ഇതതിൻ്റെ കോൾഡ് എയർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. എയർ താഴത്തേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു സെക്ഷനാണ്. ഇതതിൻ്റെ തെർമോസ്റ്റാറ്റ്. നമുക്ക് വേണ്ട തണുപ്പ് അനുസരിച്ച് മിനിമത്തിൽ വേണോ, നോർമലിൽ വേണോ, മാക്സിമം തണുപ്പ് വേണോ എന്ന് സെലക്ട് ചെയ്യേണ്ട ഒരു സ്വിച്ചാണ്. നമ്മൾ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിൽ ഇവാപ്പറേറ്ററിൻ്റെ പൊസിഷൻ നമുക്ക് മുകളിലായിരിക്കും. മാത്രമല്ല അത് സാധാരണഗതിയിൽ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന തണുപ്പ് ഈ എൻ്റയർ റെഫ്രിജറേറ്ററിൻ്റെ സ്പേസിലേക്ക് എത്തണമെങ്കിൽ നമ്മളൊരു ഫാനിൻ്റെ സഹായത്തോടു കൂടിയാണ്. ആ ഫാൻ ഈ ഇവാപ്പറേറ്ററിന് പുറകിലായിട്ടാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വീഡിയോയിൽ അത് അത്ര വിസിബിൾ അല്ല. ആ ഫാനിൻ്റെ എയർ സപ്ലൈയുടെ ഒരു ഭാഗം ഈ ഭാഗത്തു കൂടി, അതായത് ഈ ഫ്ലോ സിസ്റ്റത്തിൻ്റെ ഭാഗത്തു കൂടി വന്നിട്ട് എന്ത് ചെയ്യുന്നു? ഫ്രിഡ്ജിൻ്റെ എൻ്റെ പാർട്ടിലേക്ക് കൂളിങ് കൊടുക്കുകയും ചെയ്യുന്നു. ഇതാണ് നമ്മൾ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം, ടൈമർ എന്ന് പറയുന്നു. കുറച്ച് കണക്ഷൻസ് ഉണ്ട്. ടൈമറിൻ്റെ ഡീറ്റെയിൽഡ് വർക്കിംഗ് നമ്മൾ ടൈമറിന് വേണ്ടി മാത്രം ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ടൈമറിൽ ശരിക്കും സാധാരണ ഒരു ചെറിയ
230 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ചെറിയ മോട്ടറുണ്ട്. കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ പൽച്ചക്രങ്ങളും, അതായത് ഗിയർ വീൽസിൻ്റെയും കോണ്ടാക്റ്റ് പോയിൻറ്റിൻ്റെയും മെക്കാനിസമാണ്. ഇത് ടൈമർ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, കംപ്രസറിൻ്റെ 8 മണിക്കൂർ കഴിഞ്ഞാൽ, കംപ്രസർ വർക്ക് ചെയ്യുന്നതിൻ്റെ 8 മണിക്കൂർ കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് കംപ്രസറിനെ താൽക്കാലികമായി ഒന്ന് ഓഫ് ചെയ്ത് ഡീഫ്രോസ്റ്റ് ഹീറ്ററിനെ ആക്ടിവേറ്റ് ചെയ്യിക്കുക എന്നൊരു ഫംഗ്ഷനാണ് ഈ ടൈമർ ചെയ്യുന്നത്. അപ്പോൾ ഡീഫ്രോസ്റ്റ് ഹീറ്ററിലേക്ക് സപ്ലൈ പോകുമ്പോൾ തീർച്ചയായും കംപ്രസർ വർക്ക് ചെയ്യാൻ പാടില്ല. അപ്പോൾ കംപ്രസറിനെ ഓഫ് ചെയ്ത് ഹീറ്ററിനെ വർക്ക് ചെയ്യിക്കുക എന്ന ഒരു ഫംഗ്ഷനാണ് ടൈമർ ചെയ്യുന്നത്. ഇത് മെക്കാനിക്കൽ ടൈമറാണ്. നമ്മളുടെ പുതിയ മോഡൽ റെഫ്രിജറേറ്ററുകളിൽ ഈ മെക്കാനിക്കൽ ടൈമർ ഒരു ഇലക്ട്രോണിക് ബോർഡായിട്ട് റീപ്ലേസ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് കംപ്രസറിൻ്റെ കണക്ഷനെ പറ്റി നോക്കാം. അവിടെ ഉപയോഗിക്കുന്ന ഇലക്ട്രിക്കൽ പാർട്സിനെ പറ്റി നോക്കാം. ഇതൊരു റിലേ ആണ്, അതായത് PTC റിലേ, പോസിറ്റീവ് ടെമ്പറേച്ചർ കോഎഫിഷ്യൻ്റ് റിലേ ആണ്. ഇതൊരു ഓവർലോഡ് പ്രൊട്ടക്ടറുമാണ്. ഓവർലോഡ് കണക്ട് ചെയ്തിരിക്കുന്നത് കംപ്രസറിൻ്റെ കോമൺ പോയിൻ്റ്, അതായത് ന്യൂട്രൽ വഴി. ഓവർലോഡ് ഉപയോഗിച്ചിരിക്കുന്നത് കംപ്രസർ എങ്ങാനും ഹൈ കറണ്ട് എടുക്കുകയാണെങ്കിൽ കംപ്രസർ ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഓവർലോഡ് പ്രൊട്ടക്ടറിൻ്റെ അകത്തെ ഒരു ബൈമെറ്റൽ പ്ലസ് ഹീറ്റർ മെക്കാനിസം ഓവർ കറണ്ട് ഫ്ലോ ചെയ്യുമ്പോൾ അത് ഹീറ്റായി ബൈമെറ്റൽ ഡിസ്കണക്ട് ചെയ്യുന്നു, അതായത് കംപ്രസറിനെ സപ്ലൈ കട്ട് ചെയ്യുന്നു എന്ന ഫംഗ്ഷനാണ് ഓവർലോഡ് പ്രൊട്ടക്ടർ ചെയ്യുന്നത്. അതേപോലെ PTC റിലേ, അതായത് സ്റ്റാർട്ടിംഗ് ടൈമിൽ സ്റ്റാർട്ടിംഗ് വൈൻഡിങ്ങിലേക്ക് ഒരു ചെറിയ ഒരു സപ്ലൈ കൊടുക്കാനും പിന്നീട് അത് കൊടുക്കാതിരിക്കാനും ഉള്ളൊരു ഫംഗ്ഷനാണ് നമ്മൾ PTC റിലേ ചെയ്യുന്നത്. PTC റിലേയുടെ കൂടുതൽ വർക്കിംഗ് അറിയാൻ നമ്മളുടെ വേറെ ചാനലുകളിൽ നമ്മൾ ഓൾറെഡി അതിൻ്റെ വർക്കിങ്ങുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് സാധാരണ CSIR RSIR മോട്ടറുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ PTC റിലേ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഈ കാണുന്നത് ഒരു ഷട്ട് ഓഫ് വാൽവ് നമ്മൾ സാധാരണ കാണില്ല, നമ്മളത് പിൻ ചെയ്താണ് ഇടുന്നത്. നമ്മളിവിടെ ചാർജിങ്ങിനും അതുപോലെ വാക്യൂം ചെയ്യാനും സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നതായതുകൊണ്ട് നമ്മളിവിടെ ഒരു ഷട്ട് ഓഫ് വാൽവ് ഘടിപ്പിച്ചെന്നേ ഉള്ളൂ. ആക്ച്വലി ഒരു റെഫ്രിജറേറ്ററിൽ ഷട്ട് ഓഫ് വാൽവ്സ് ഉണ്ടായിരിക്കില്ല, ഇവിടെ ബ്ലോക്ക് ചെയ്ത് പിൻ ചെയ്താണ് വരുന്നത്. അതിപ്പോൾ എന്താണെന്ന് നമ്മൾ ഒന്ന് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ ഫ്രോസ്റ്റ് ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിൽ ഇത്രയും കമ്പോണൻസ് ഉൾപ്പെടുത്തിയത്? കൂടുതൽ പൈസയാകുന്നു ഇത് നമുക്ക് പർച്ചേസ് ചെയ്യാൻ. പക്ഷേ എന്താണ് അതിൻ്റെ ഗുണം? അതായത് ഫ്രോസ്റ്റ് ഫോം ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെ ഒരു ഡിസൈനിലേക്ക് വന്നത്. സപ്പോസ് ഇത് കുറേ നേരം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇവാപ്പറേറ്റർ കോയിൽ മുഴുവനും ഫ്രോസ്റ്റ് പിടിക്കുന്നു, അതായത് മഞ്ഞുകട്ട പോലെ ഇതിൽ മുഴുവൻ പിടിക്കും. അപ്പോൾ ഇവാപ്പറേറ്ററിലുള്ള ലോ ടെമ്പറേച്ചർ നമുക്ക് ക്യാബിനറ്റിൽ എത്താതെ വരും. അതായത് ഫ്രോസ്റ്റ് ഒരു ഹീറ്റ് ഇൻസുലേറ്ററായിട്ട് ആക്ട് ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഇവാപ്പറേഷൻ നടക്കാതെ വരികയും പ്രോപ്പറായിട്ട് നടക്കാതെ വരികയും കംപ്രസറിൻ്റെ കറണ്ട് കൂടുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഫ്രോസ്റ്റ് ഏകദേശം ഒരു കംപ്രസറിൻ്റെ 8 മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി കംപ്രസറിനെ ഓഫ് ചെയ്ത് ഹീറ്റർ ഓണായി ആ 15 മിനിറ്റ് കൊണ്ട് ഇവിടെയുള്ള ആ മഞ്ഞ് അല്ലെങ്കിൽ ഐസ് മുഴുവനും ഉരുക്കി കളയുമ്പോൾ വീണ്ടും പിന്നെ കംപ്രസർ ഓണാകുന്നു. അപ്പോൾ ഈ സിസ്റ്റത്തിൻ്റെ എഫിഷ്യൻസി വർദ്ധിക്കുന്നു, അതായത് ഇവാപ്പറേഷൻ നല്ല പ്രോപ്പറായിട്ട് നടക്കുന്നു. അപ്പോൾ ഫ്രോസ്റ്റ് ഒരിക്കലും നമ്മുടെ ഈ ഫിൻ ആൻഡ് ട്യൂബ് ഇവാപ്പറേറ്ററിനും അതുപോലെ സിംഗിൾ ഡോറിൽ റെഫ്രിജറേറ്ററിലെ ഇവാപ്പറേറ്ററിലും നമുക്ക് ഫ്രോസ്റ്റ് ഒട്ടും യോജിക്കുന്നതല്ല. ഫ്രോസ്റ്റ് നമ്മൾ എപ്പോഴും ഡീഫ്രോസ്റ്റ് ചെയ്ത് തന്നെ കളയണം. സിംഗിൾ ഡോർ റെഫ്രിജറേറ്റർ ആണെങ്കിലും 3 ദിവസം കൂടുമ്പോൾ ഡീഫ്രോസ്റ്റ് ചെയ്യുന്നതാണ് ഉത്തമം. അത്രയും എനർജി കൺസംപ്ഷൻ നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിൽ ഒരിക്കലും ഇത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കലി ടൈമർ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുവാൻ വേണ്ടിയിട്ടാണ്.